അസ്സലാമലൈക്കും. സബീനാസ് ഹോംലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റിയും ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് 1 കപ്പ് അവൽ എടുത്ത് വെക്കാം. ഇത് ഏത് ടൈപ്പായ അവലാണെങ്കിലും കുഴപ്പമില്ല. ഇതിനെ നമുക്കൊന്ന് കുതിർത്തിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. കുതിർന്ന് കഴിയുമ്പോഴത്തേനും ഈ വെള്ളമൊക്കെ വലിഞ്ഞു പൊക്കോളും. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. അവൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റുള്ള ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തിടാം. ഇനി നിങ്ങൾക്ക് കൈകൊണ്ട് പൊടിച്ച് വേണമെങ്കിലും ചേർക്കാം. വലുതാണെങ്കിൽ 1 ഉരുളക്കിഴങ്ങ് മതി. ഇത് തീരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ 2 എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അവലിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. 1 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയോ മല്ലിയിലയോ ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളമുള്ള ഗരം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇനി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഇഞ്ചി കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ട് ഇതിനെയൊക്കെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ച് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ബോൾസ് ആക്കി വേണമെങ്കിലും എടുക്കാം. ഇനി വേറെ എന്തെങ്കിലും ഷേപ്പ് ഇതുപോലത്തെ ഷേപ്പ് വല്ലതും ഉണ്ടെങ്കിൽ ഇതിൽ വെച്ച് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകോ മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ചുവന്ന സബ്സ്ക്രൈബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നത്. ഒരു കുപ്പിയുടെ അടപ്പുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ വാരി വെച്ചാലും മതി. നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാം ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒത്തിരി ഓയിൽ ഒഴിക്കുന്നില്ല. ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ച് 2 വശവും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഇത് ഓൾറെഡി എല്ലാം കുക്കായിട്ടുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചുവിട്ട് ഇതിന് 2 വശം നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ കളർ വരുമ്പോഴത്തേനും നമുക്കിതൊന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. നല്ല ഹെൽത്തിയുമാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും നമുക്ക്. അതുപോലെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ലൊരു കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റാണിത് കഴിക്കാൻ. ഇതിവിടെ 2 വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.